കാടിനുള്ളിൽ കോഫി പ്ലാന്റേഷൻസിന് നടുവിലായുള്ള ട്രീ ഹൗസിൽ ഒരു ദിവസം കർണാടകയിലുള്ള കൂർഗിലെ വുഡ്പെക്കർ എസ്റ്റേറ്റിലുള്ള ട്രീ ഹൗസ് സ്റ്റേയെ കുറിച്ചാണ് ഈ പറഞ്ഞു വരുന്നത്. ഇന്ന് ഇവിടുത്തെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലത്തെ വിശേഷങ്ങളെല്ലാം എപ്പിസോഡ് വണ്ണിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടുത്തെ തണുപ്പ് ആസ്വദിച്ച് കുറച്ചു നേരം കൂടി ഉറങ്ങണം എന്ന ആഗ്രഹമുണ്ടെങ്കിലും നേരത്തെ എഴുന്നേറ്റു. എഴുന്നേറ്റുടനെ ആദ്യം ചെന്നത് ബാൽക്കണിയിലേക്കാണ്. നല്ല തണുപ്പാണ് പുറത്ത്. മഞ്ഞ് മൂടി നിൽക്കുന്ന കാടും തണുപ്പും ആസ്വദിച്ച് കുറച്ചു നേരം ഇവിടെ തന്നെ നിന്നു. ഈ തണുപ്പിൽ പുതച്ചു മൂടിക്കിടന്ന് ഉറങ്ങാനാണ് ആഗ്രഹമെങ്കിലും എന്നെ നേരത്തെ എഴുന്നേറ്റത് ചെറിയൊരു ട്രക്കിങ്ങിന് പോകാൻ വേണ്ടിയിട്ടാണ്. കാപ്പിത്തോട്ടങ്ങൾക്കിടയിലൂടെയുള്ള ചെറിയൊരു ട്രക്കിംഗ്. ആ ട്രക്കിംഗ് ചെന്ന് അവസാനിക്കുന്നത് ഒരു വാട്ടർഫാൾസിലാണ്. ഈ ഒരു സ്റ്റേ ഞാൻ തിരഞ്ഞെടുക്കാൻ കാരണമായതും ആ വാട്ടർഫാൾസാണ്. വഴി ഇന്നലെ രാത്രി തന്നെ കെയർടേക്കർ പറഞ്ഞു തന്നിരുന്നു. എസ്റ്റേറ്റിൻ്റെ മെയിൻ ഗേറ്റിൽ നിന്ന് താഴേക്കൊരു വഴി പോകുന്നുണ്ട്. ആ വഴിയിലൂടെ നടക്കണം. കുറച്ച് ദൂരം മുന്നോട്ട് പോയാൽ വലതു ഭാഗത്തൊരു വഴിയും അവിടെ ഒരു വീട് കാണും. ആ വീട്ടിൽ നിന്നൊരാൾ വെള്ളച്ചാട്ടത്തിനടുത്ത് കൊണ്ടുവിടും എന്നാണ് പറഞ്ഞത്. നല്ല താഴ്ചയാണ് ഇവിടെ. വീഡിയോയിൽ ഒരുപക്ഷെ അത് മനസ്സിലാവില്ല. ഈ വഴിയിലൂടെ താഴേക്ക് ഇറങ്ങുമ്പോൾ മനസ്സ് മുഴുവൻ തിരിച്ചു വരുമ്പോൾ കുറച്ചധികം കയറാനുണ്ട് എന്നൊരാശങ്കയായിരുന്നു. പോകുന്ന വഴിയിലായി ശ്രദ്ധയിൽപ്പെട്ട ഒരു മരം ഈ മരം നിറച്ച നാരങ്ങയാണ്. ആ മരത്തിനോട് ചേർന്നൊരു വഴിയുണ്ട്. വഴി ചെന്ന് അവസാനിക്കുന്ന ഞാൻ തേടി വന്ന വീട്ടിലാണ്. ഒറ്റ നോട്ടത്തിൽ നമ്മുടെ നാട്ടിലുള്ള പഴയ തറവാടുകളും കളങ്ങളെല്ലാമായി സാമ്യം തോന്നുന്ന രീതിയിലുള്ള ഒരു വീട്. വീടിനോട് ചേർന്നുള്ള ഒരു വഴിയിലൂടെ കോഫി പ്ലാന്റേഷൻ്റെ അടുത്ത് എത്താൻ കഴിയും. ആ കാപ്പിത്തോട്ടങ്ങൾക്കിടയിലൂടെ കുറച്ചു ദൂരം പോയാലാണ് വെള്ളച്ചാട്ടത്തിനടുത്ത് എത്താൻ കഴിയുക. ഈ വീടിനോട് ചേർന്ന് ചെറിയൊരു പച്ചക്കറിത്തോട്ടമുണ്ട്. ഇനിയുള്ള നടത്തം ഈ കാപ്പിത്തോട്ടങ്ങൾക്കിടയിലൂടെയാണ്. ആ ട്രീ ഹൗസിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്ററാണ് വെള്ളച്ചാട്ടത്തിലേക്കുള്ള ദൂരം. ഇനി ഒരു 10-15 മിനിറ്റ് കൂടി നടന്ന് വെള്ളച്ചാട്ടത്തിനടുത്ത് എത്താൻ കഴിയും. നമ്മൾ കണ്ട വീട്ടിൽ നിന്ന് ഹേമന്താണ് വഴി കാണിക്കാനായി കൂടെ വരുന്നത്. വഴിയൊന്നും മനസ്സിലാക്കി തന്ന പുള്ളിക്കാരനങ്ങ് തിരിച്ചുപോയി. ഹേമന്തിൻ്റെ ഫാമിലിയാണ് വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴി നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്നത്. എന്തോ തിരക്ക് കാരണമാണ് തിരിച്ചോടിപ്പോയത്. ഇല്ലേ, വെള്ളച്ചാട്ടം വരെ വഴി ഉറപ്പായും കാണിച്ചു തരും. ഈ വെള്ളച്ചാട്ടം കാണാൻ വരുന്നത് ചെറിയൊരു ഫീസ് അവരുടെ ഫാമിലിക്ക് കൊടുക്കണം. അതായത് ഒരാൾക്ക് 100 രൂപയാണ് ഫീസ്. ഈ 100 രൂപയുടെ കാര്യം പറഞ്ഞ പല ഗസ്റ്റുകളും പ്രശ്നമുണ്ടാക്കാറുണ്ട് എന്ന് അവിടുത്തെ കെയർടേക്കർ പറഞ്ഞിരുന്നു. ഈ എക്സ്ട്രാ 100 രൂപ ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം ഈ വഴിയെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ള പണിയല്ല. കാടിന് നടുവിൽ അങ്ങ് ദൂരെയായി ചെറിയൊരു വീട് കാണുന്നുണ്ട്. അത് കണ്ടപ്പോൾ അവിടെ പോയി ഒരു ദിവസമെങ്കിലും താമസിക്കണം എന്നൊരു മോഹം. വരുന്ന വഴിയിൽ കണ്ട ഹേമന്തിൻ്റെ വീടും അങ്ങ് ദൂരം മലമുകളിൽ നിന്ന് നോക്കിയാൽ ഇതുപോലെ തന്നെ തോന്നും. ശരിക്കും ഭൂമിയിലെ സ്വർഗത്തിലാണ് അവരെല്ലാം താമസിക്കുന്നത്. കാപ്പിച്ചെടിയിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളാണിത്. ഈ പൂക്കൾക്കെല്ലാം ഭയങ്കര മണമാണ്. ഇവിടെ എങ്ങോട്ട് നോക്കിയാലും കാപ്പിച്ചെടികളും അതിലുള്ള പൂക്കളും ചെടിയിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കാപ്പിക്കുരുവുമാണ് കാണാൻ കഴിയുന്നത്. കുറച്ചു ദൂരം കൂടി മുന്നോട്ട് വന്നപ്പോൾ കാപ്പിത്തോട്ടങ്ങളെല്ലാം കഴിഞ്ഞു കാടിനുള്ളിൽ നല്ല വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്ന ഒരു വഴി. രാവിലെ മഞ്ഞ് മൂടിയിരിക്കുന്ന കാലാവസ്ഥയും ഈ മരങ്ങൾക്കിടയിലേക്ക് വന്നപ്പോൾ ഇവിടെ നല്ല കാറ്റും. ഇതൊരു ഫേമസ് ലൊക്കേഷനൊന്നും അല്ലാത്ത കാരണം ഇവിടെ വേറെ ആരുമില്ല. ആ കാണുന്നതാണ് ഞാൻ തേടി വന്ന വെള്ളച്ചാട്ടം. നല്ല മഴ പെയ്യുമ്പോഴാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി മുഴുവനായി ആസ്വദിക്കാൻ കഴിയുക. ഭാഗ്യത്തിന് ഞാൻ വരുന്നതിന് 2 ദിവസം മുമ്പ് ഇവിടെ നല്ലൊരു മഴ പെയ്തിരുന്നു. ഈ ഒരു സമയത്ത് വെള്ളച്ചാട്ടങ്ങളിലെല്ലാം വെള്ളം വളരെ കുറവായിരിക്കും. വേനൽക്കാലമായാൽ ചിലയിടങ്ങളെല്ലാം വറ്റി വരണ്ടു പോകും. വെള്ളച്ചാട്ടത്തിനടുത്ത് എത്താൻ കുറെ താഴേക്ക് നടന്നു വരണം. കുറച്ച് സ്ലിപ്പറി ആയിട്ടുള്ള സ്ഥലമായാലാണ് ക്യാമറ എല്ലാം അകത്ത് വെച്ചിട്ടാണ് ഞാൻ താഴേക്ക് നടന്നു വന്നത്. അത് കാരണം ഇങ്ങോട്ട് വരുന്നതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഈ കാണുന്നതാണ് വെള്ളച്ചാട്ടത്തിനടുത്ത് എത്താനുള്ള വഴി. വുഡ്പെക്കർ എസ്റ്റേറ്റിനകത്ത് സ്റ്റേ ബുക്ക് ചെയ്യാനുള്ള പ്രധാന കാരണം ഈ വെള്ളച്ചാട്ടത്തിനെ കുറിച്ചുള്ള പല ആളുകളുടെ റിവ്യൂസ് ആയിരുന്നു. ഊഹം തെറ്റിയില്ല. ഈ സ്ഥലത്തിൻ്റെ ഭംഗി എത്ര പറഞ്ഞാലും മതിയാവില്ല. വെള്ളം കുറവാണേലും ഒരുപാട് ഉയരത്തിൽ നിന്ന് വീഴുന്ന അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടം. താല്പര്യമുണ്ടെങ്കിൽ ആ കല്ലുകളിലൂടെ എല്ലാം കയറി വെള്ളച്ചാട്ടത്തിനടുത്ത് പോവാം. കുളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവിടെ പോയി കുളിക്കാം എന്നല്ല ഹേമന്ത് പറഞ്ഞിരുന്നു. രാവിലത്തെ സമയമായതുകൊണ്ടോ ഇവിടെ നല്ല തണുപ്പാണ്. വെള്ളം മാത്രമല്ല ഇവിടുത്തെ പാറക്കല്ലുകൾക്കും നല്ല തണുപ്പാണിപ്പോൾ. വെള്ളത്തിലൊന്നും കാലുപോലും നനയ്ക്കാൻ പറ്റുന്നില്ല.
അത്രയും തണുപ്പ്. ഇന്നലെ വൈകുന്നേരം ഇവിടെ വന്നിരുന്നതിൽ പോലും കുളിക്കുന്ന കാര്യമെല്ലാം പരിഗണിക്കായിരുന്നു. അതിരാവിലെ എഴുന്നേറ്റ് വന്ന ഇവിടുത്തെ ഈ തണുപ്പിലെന്തായാലും ഈ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ പറ്റില്ല. മഴക്കാലത്താണ് വന്നിരുന്നതെങ്കിൽ എന്തായാലും ഇത്രയും അടുത്ത് വന്ന് ഈ വെള്ളച്ചാട്ടം ആസ്വദിക്കാൻ പറ്റില്ല. ആ സമയത്ത് ദൂരെ നിന്ന് കാണാനേ പറ്റൂ. ഏകദേശം ഒരു 10 മണിയെല്ലാം കഴിഞ്ഞ് വെയിൽ വന്നു തുടങ്ങും. പക്ഷെ ഇത്രയും മരങ്ങൾ ഇവിടെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കാരണം ഇവിടെ വെയിലിനുള്ള സാധ്യതയും വളരെ കുറവാണ്. ഇന്നലെ നട്ടുച്ച സമയത്താണ് ആ എസ്റ്റേറ്റിലെ റൂമിൽ വന്ന് കയറിയത്. ഉച്ചയായിരുന്നിട്ടും അവിടെ അധികം വെയിലില്ലായിരുന്നു, ചെറിയൊരു തണുപ്പും ഉണ്ടായിരുന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെയോ അല്ലെങ്കിൽ രാത്രി വരെ ഇവിടെ ഇരുന്നാലും ഈ സ്ഥലം നമ്മളൊരിക്കലും ബോറടിപ്പിക്കില്ല. കുറച്ച് സമയം കൂടി ഇവിടെ ചെലവഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇന്ന് ഉച്ചക്ക് 12 മണിയാകുമ്പോഴേക്കും എസ്റ്റേറ്റിൽ നിന്നുള്ള ആ റൂം ചെക്കൗട്ട് ചെയ്യണം. ഇവിടെ നിന്ന് തിരിച്ചു കയറാൻ ഒട്ടും മനസ്സില്ല. പക്ഷെ ഇനി നിന്നാൽ ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും കിട്ടില്ല, റൂം ചെക്കൗട്ട് ചെയ്യണം, ലേറ്റാവും. ഇനി ഈ സ്ഥലത്തേക്ക് വരുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. വന്നാലും ഇല്ലെങ്കിലും ഈ സ്ഥലം എന്നും എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടാവും. കാണാൻ ഭംഗിയുള്ള സ്ഥലങ്ങൾ കണ്ടാൽ അത് പിന്നെ നമ്മൾ ഒരിക്കലും മറക്കില്ല. നമ്മുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ആ സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കും. പറ്റുമെങ്കിൽ ആ സ്ഥലം ഒന്ന് പോയി നേരിട്ട് കാണാനും പറയും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം.